തോടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മീൻ കൃഷി, അതേമാതിരി കോഴിക്കൃഷി, സകല തൈകളും എല്ലാം ഒരു ഏരിയക്ക് വന്നിരിക്കുന്നത്. മഞ്ചേരി നെല്ലിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. അത് നമ്മളിത് ഓരോന്നൊക്കെ നടന്ന് കാണുക. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കാണാം. ഇതുപോലെ പല പഴങ്ങളും മരങ്ങളും വലിയ ഇറ്റം കവുങ്ങ് തൈ, തെങ്ങും തൈ എല്ലാ ഐറ്റം, കോഴികൾ, താറാവുകൾ, പ്രാവ്, മീൻ, പല സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഒരു 10 മിനിറ്റ് വേണതൊന്ന് ചുറ്റി നടന്ന് കാണാൻ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. ഇവിടുന്ന് ആ തല വരെ പോയി. ഇങ്ങനെ പൈസ കൊടുത്ത അവിടെ വന്നാൽ വാങ്ങിക്കൊണ്ടുപോകാം. മഞ്ചേരി നെല്ലിപ്പറമ്പ് അല്ലേ, ആ ഏരിയയാണ്. ഏക്കറക്കണക്കിന് സ്ഥലത്തിലാണ് ഈ ഇത് ഫാം തുടങ്ങിയിട്ടുള്ളത്. ഇതിൽ തൈകളും പല ഇറ്റം തൈകളുണ്ട്, അതേമാതിരി ചെടികളുണ്ട്, പക്ഷികളുണ്ട്, കോഴികളുണ്ട്, പല ഇനം മീനുകൾ, വളർത്തുമീൻ, ചെമ്മീൻ, വാള, എന്തൊക്കെ ഐറ്റം മീനുകളുണ്ട് അതൊക്കെ ഇവിടെ കിട്ടും. ഒന്നും കൂടി ആ തലക്കിലൊക്കെ ഒന്ന് പോയിക്കണ്ട് നോക്കാം. ഇപ്പോൾ ചെടികളുണ്ട്, നല്ല ഭംഗിയുള്ള ചെടികളുണ്ട്. അങ്ങനെയാണ് നമ്മൾ അങ്ങനത്തെ തൈകളാണ് അധികം ഇവിടെ ഉള്ളത്. ഓരോ ഐറ്റം തൈകളും ഇവിടെ ഉണ്ട്. പല ഈ ഏക്കറക്കണക്കിന് സ്ഥലത്ത് ഫുള്ള് കുളങ്ങളാണ്. ഇവിടെ അതേമാതിരി ഓരോ ഏരിയയിലും ഇതൊക്കെ കുളം, അടിപൊളി കോഴിക്കള, നാടനായിട്ടും ഫാൻസി ആയിട്ടും ആയിട്ടും കോഴിക്കളും ഇതിലത്തെ കോഴി. ഇത് ഒട്ടി കാട്ടി കൊടുക്കും. ബീച്ചുണ്ട് കേട്ടോ അവിടെ. 3-4 ഐറ്റം കല്ലുകളുണ്ട്.
തൈകൾ സ്വന്തമല്ല, കവുങ്ങും ചേമ്പുണ്ട്, അതേമാതിരി കവുങ്ങ് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പല ഐറ്റം ചെടികൾ ഒന്നായിട്ടില്ല, പല ഐറ്റം ചെടികളും. പിന്നെ റംബുട്ടാൻ്റെ മരമുണ്ട്, റോസുണ്ട്, പല ഐറ്റം സാധനങ്ങളുണ്ട്. നമ്മളൊന്ന് അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാം. ഇതിൽ ഫുള്ള് പ്ലാവാണ്. അതിൻ്റെ ഉള്ളിൽ പല ഐറ്റം പ്ലാവ്, അടിപൊളി പ്രാക്കളും കേട്ടോ. അത് സൂപ്പർ തന്നെ പറയാം. ഫുള്ള് പ്ലാവ്. ഇവിടെ കണ്ടില്ലേ, പ്ലാവിടെ നിറച്ച് നാടൻ ചക്ക തോന്നുന്നു. നല്ല അടിപൊളി ചക്ക. അതൊക്കെ നിങ്ങൾ എത്രങ്ങാനുണ്ട് അറിയാം, ഒന്നുമല്ല. ഇതിന് എത്രത്തൊക്കെ ചക്ക ഉണ്ട്, നല്ല ചക്ക ഉണ്ട്. ഞാൻ പോകണ്ട, അവിടെ അങ്ങോട്ട് പോകണ്ട, അവിടെ കാവക്കാരുണ്ട്, അവർക്കാണ് പോകണ്ട. അവിടെ കാവക്കാരുണ്ടാവും, കാവക്കാരൻ നമ്മൾ ശരിയാക്കും. അങ്ങോട്ട് ഞങ്ങൾ നോക്കാനേ പറ്റുള്ളൂ. അവിടെ നായി ഉണ്ട് കേട്ടോ, അവിടെ ഒരു കൂട്ടിലുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോകണ്ട. അടുത്തൊരു വലിയൊരു ഫാമാണ്. അടുത്തൊന്നും ഇങ്ങനത്തെ ഒരു ഫാം നമ്മൾ കണ്ടിട്ടില്ല. ഇതിൽ ഓരോ കൂട്ടിലാണ് ഇട്ടിട്ടുണ്ട്. ഒക്കെ കൂട്ടിലുണ്ട്. സംഭവം അങ്കക്കോയുണ്ട്, പല ഐറ്റം കോഴി. ഒരു ഏക്കറക്കണക്കിന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ലൈക്ക് എല്ലാം ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക.